अस्सलाम वालेकुम, गुड मॉर्निंग एवरीबॉडी, वेलकम बैक टू द एसएस क्लास। इन दिस क्लास वी आर गोइंग टू स्टार्ट ए न्यू लेसन। द नेम ऑफ आवर लेसन इज द ईयर मिथ एंड रियलिटी। द ईयर मिथ एंड रियलिटी, भूमि कथयും കാര്യവും। इन दिस लेसन वी आर गोइंग टू स्टडी द शेप ऑफ एयर, रोटेशन एंड रेवल्यूशन, latitudes and longitudes, and how to find out the location of places. Our lesson started with a story. Look at the page number 59. Look at the page number 59. An ancient town is in the 2nd century BC. The people are celebrating the day of the marriage procession of their prince, who got married to be beautiful princess of the neighboring country. Second centuryile oru purathana pattanathile rajakumaran neighboring countryile sundariyaya rajakumariye vivaham cheythu konduvaruna oru kadayanu idu. People crowded on either side of the royal path to welcome the prince rather than seeing the princess. All of them curiously viewing the princess wedding gift, a huge golden statue with a human head on the horse body. ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് രാജകുമാരിയെ കാണുന്നതിനപ്പുറം വിവാഹ സമ്മാനമായി ലഭിച്ച കുതിരയുടെ ഉടലും മനുഷ്യന്റെ തലയുമുള്ള കൂറ്റൻ സ്വർണ്ണപ്രതിമയെ കാണുന്നതിനു വേണ്ടിയാണ്. But the joyful days didn't last long. The town was overtaken by a severe drought. സന്തോഷ ദിനങ്ങൾ അധികകാലം കഴിയുന്നതിന് മുമ്പേ ടൗൺ അതിരൂക്ഷമായ വരൾച്ചയിൽപ്പെട്ടു. ടു നോം ദ റീസൺ ഫോർ ദ ഡ്രോട്ട് ആൻഡ് പ്രിസ്ക്രൈബ് ദ റെമഡി, ദ കിങ് അസംബിൾഡ് ഓൾ ദ ഗ്രേറ്റ് ആസ്ട്രോളജേഴ്സ് ഓഫ് ദ ലാൻഡ്. വരൾച്ചയ്ക്ക് പരിഹാരം കാണുന്നതിനായി കിങ് രാജ്യത്തെ എല്ലാ ജ്യോതിഷ പണ്ഡിതന്മാരെയും വിളിച്ചു ചേർത്തു. ദ ഇയർ ഫൈൻഡിങ്സ് വാസ് ദാറ്റ് ദ ഡ്രോട്ട് വാസ് ബ്രോട്ട് എബൌട്ട് ദ പ്രിൻസ് വെഡിങ് ഗിഫ്റ്റ്, the golden statue. To remedy this situation, they recommended the golden statue to be thrown from the edge of the earth. പ്രശ്നം എന്താണ്? ഈ ഗോൾഡൻ സ്റ്റാച്യു ആണ്. പരിഹാരം എന്താ ചെയ്യേണ്ടത്? ഗോൾഡൻ സ്റ്റാച്യുവിനെ ഭൂമിയുടെ അറ്റത്ത് കൊണ്ടുപോയി താഴേക്ക് ഉപേക്ഷിക്കണം. ഓക്കെ, ഹാവിങ് ടു ക്ലിയർ ദ സ്റ്റോറി. ഓക്കെ, could they throw the statue from the edge of the earth? അവർക്ക് എന്താ ആ സ്റ്റാച്യുവിനെ ഭൂമിയുടെ ഒരു എഡ്ജിൽ കൊണ്ടുപോയി ഒരു അറ്റത്ത് കൊണ്ടുപോയി താഴേക്കിടാൻ സാധിച്ചോ? അറ്റ് ദാറ്റ് ടൈം ദ ആൻസെസ്റ്റേഴ്സ് തിങ്ക് ദാറ്റ് ദ ഷേപ്പ് ഓഫ് അവർ എർത്ത് ഈസ് ഫ്ലാറ്റ്. പരന്നിട്ടാണ് ഭൂമി എന്നാണ് അന്നത്തെ കാലത്ത് അവർ ധരിച്ചിരുന്നത്. ദ ഷേപ്പ് ഓഫ് എർത്ത് കൺഫ്യൂസിങ് ദം. അവർ ഫസ്റ്റ് ടോപ്പിക് ഈസ് ദാറ്റ് the shape of earth believed to reality. The shape of earth believed to reality, ഭൂമിയുടെ ആകൃതി വിശ്വാസവും വസ്തുതയും. For studying this topic we are going to explain some viewpoints of philosophers. The Greek philosopher Thales firstly put forward the concept earth has in spherical shape. However, he believed that ഇറ്റ് ഫ്ലോട്ടഡ് ഓൺ വാട്ടർ. ഏറ്റവും ആദ്യമായിട്ട് 7th century നമ്മുടെ ഗ്രീക്ക് ഫിലോസഫറായ തെയിൽസ് ആണ് നമ്മുടെ ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് പറഞ്ഞത്. അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു എന്നാണ് അദ്ദേഹം വിശ്വസിച്ചത്. ദ ഗ്രീക്ക് ഫിലോസഫേഴ്സ് പൈതഗോറസ് ആൻഡ് അരിസ്റ്റോട്ടിൽ എസ്റ്റാബ്ലിഷ്ഡ് ദ എർത്ത് ഈസ് ഇൻ സ്ഫെറിക്കൽ ഷേപ്പ് ആൻഡ് ദ കോപ്പർനിക്കസ് സ്ട്രോങ്ലി സപ്പോർട്ട് ഹിം. But at that time many oppositions existed on that view. പൈതഗോറസും അരിസ്റ്റോട്ടലും പിന്നീട് അത് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് പറയുകയും അത് അന്നത്തെ കാലത്ത് ഒരുപാട് എതിർപ്പുകൾ ആ കാഴ്ചപ്പാടിന് നേരെ ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ കോപ്പർനിക്കസും എന്താണ് പറഞ്ഞത്? ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ട്രോങ്ലി സപ്പോർട്ട് ചെയ്തു. ദ ഇന്ത്യൻ ആസ്ട്രോണമർ ആര്യഭട്ട ബിലീവ് ദാറ്റ് earth has a spherical shape and it is spin its imaginary axis.
നമ്മുടെ ജ്യോതിഷ പണ്ഡിതനായ ആര്യഭട്ട എന്താണ് പറഞ്ഞത്? ഭൂമിക്ക് ഗോളാകൃതിയാണ്, അത് അതിൻ്റെ സ്വന്തം അച്ചുതണ്ടിൽ, സാങ്കല്പികമായ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. Later, the Magellan's voyage around the world established that, proved that the earth to be spherical. Sir Isaac Newton proved that the earth is not truly spherical, it flat on the poles and bulged in the center. നമ്മുടെ ഐസക് ന്യൂട്ടൻ എന്താണ് പറഞ്ഞത്? അത് കൃത്യമായിട്ടും ഗോളാകൃതിയല്ല, മേൽഭാഗം പോൾസിൽ എന്തിട്ടുണ്ട്, കുറച്ച് സ്ലൈറ്റ്ലി ഫ്ലാറ്റഡ്, കുറച്ച് പരന്നതും അതുപോലെ തന്നെ സൈഡിൽ ബൾജിതതുമാണെന്നാണ് നമ്മുടെ സാർ ഐസക് ന്യൂട്ടൻ പറഞ്ഞത്. ഹൂ ഫസ്റ്റ്ലി പുട്ടും ദ ഫോർവേഡ് കൺസെപ്റ്റ് എർത്ത് ഹാസ് ഇൻ സ്ഫെറിക്കൽ ഷേപ്പ്? ഓക്കെ, ടെയിൽസ്. Thales and in the 7th century the Greek philosopher Thales put forward the idea of or the concept of earth to be spherical, and he believed that it floated on water. The Pythagoras and Aristotle established earth to be spherical, and the Copernicus strongly supported this concept. The Indian astronomer Aryabhatta believed that earth to be spherical and it spin its own imaginary axis. Later the Magellan's voyage around the world proved it has the earth to be spherical in shape. The Sir Isaac Newton proved that earth not truly spherical, it flattened on the poles and bulged in the side. It is called geoid. What is geoid? The spherical shape of the earth which slightly flattened at the poles and bulged at the equator is called geoid. മുകൾ ഭാഗം കുറച്ച് പരന്നും സൈഡ് കുറച്ച് വീർത്തും ഇരിക്കുന്നതിനെ, ബൾജിത് ഇരിക്കുന്ന ഷേപ്പിനെയാണ് നമ്മളെന്ത് പറയുക, ജിയോയിഡ്. ദ സ്ഫെറിക്കൽ ഷേപ്പ് ഓഫ് ദ എർത്ത് വിച്ച് ഇസ് സ്ലൈറ്റ്ലി ഫ്ലാറ്റേഡ് അറ്റ് ദ പോൾസ് ആൻഡ് ബൾജ്ഡ് അറ്റ് ദ ഇക്വേറ്റർ ഇസ് കോൾഡ് ജിയോയിഡ്. ദ വേർഡ് ജിയോയിഡ് മീൻസ് എർത്ത് ഷേപ്പ്. ദ വേർഡ് ജിയോയിഡ് മീൻസ് എർത്ത് ഷേപ്പ്. ഓക്കെ, ഇസ് ഇറ്റ് ക്ലിയർ? ഓക്കെ, താങ്ക് യു.